അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധത്തിൽ 32-ാമത്തെ ശ്ലോകം മുതൽ 45 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദകമലങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. പ്രബുദ്ധേ ജലമാദായ ദധാരാചമനായ ച മനോനുകൂലം സതതം കുർവന്തി വ്യചരത്തദാ. ഇന്ദ്രോപി സേവകാംസ്തത്ര പ്രേഷയാമാസ ചാതുരാ. പ്രവൃത്തിം ജ്ഞാതുകാമോ വൈ മുനേസ്തസ്യ ജിതാത്മനാ. ഏവം ബഹൂനി വർഷാണി പരിചര്യാപരാഭവൽ. നിർവികാരാജിതക്രോധാ ബ്രഹ്മചര്യപരാസതി. പൂർണേ വർഷസഹസ്രേ തു പരിതുഷ്ടോ മഹേശ്വര. വരേണ ഛന്ദയാമാസ കാവ്യം പ്രീതമനാഹര. ഈശ്വര ഉവാച യച്ഛ കിഞ്ചിദഭിബ്രഹ്മൻ വിദ്യതേ ഭൃഗുനന്ദന. പ്രതിപശ്യാസി യൽ സർവം യച്ഛ വാച്യം ന കസ്യചിൽ. സർവാഭിഭാവകത്വേന ഭവിഷ്യസി ന സംശയ. അവധ്യഃ സർവഭൂതാനാം പ്രദേശശ്ച ദ്വിജോത്തമ. വ്യാസ ഉവാച ഏവം ദത്വാ വരാൻ ശംഭുസ്തത്രൈവാന്തരധീയത. കാവ്യസ്താമഥ സംവീക്ഷ്യാ ജയന്തിം വാക്യമബ്രവീൽ. കാസി കസ്യാസി സുശ്രോണി ബ്രൂഹി കിം തേ ചികീർഷിതം. കിമർത്ഥമിഹ സംപ്രാപ്ത കാര്യം വദവരോരുമേ. കിം വാഞ്ഛസി കരോമ്യദ്യ ദുഷ്കരം ചേൽ സുലോചനേ. പ്രീതോസ്മി ത്വൽകൃതേനാദ്യ വരം വരയ സുവ്രതേ. തതഃ സാ തു മുനിം പ്രാഹ ജയന്തീ മുദിതാനനാ. ഹരേ ചികീർഷിതം മേ ഭഗവൻ തപസാ ജ്ഞാതുമർഹസി. വ്യാസ ഉവാച
ജ്ഞാതം മയാ തഥാപി ത്വം ബ്രൂഹി യന്മനസേപ്സിതം കരോമി സർവഥാ ഭദ്രം പ്രീതോസ്മി പരിചര്യയാ. ജയന്ത്യുവാച ശക്രസ്യാഹം സുതാ ബ്രഹ്മൻ പിത്രാ തുഭ്യം സമർപ്പിതാ. ജയന്തീ നാമതശ്ചാഹം ജയന്താവരജാമുനെ. സകാമാസ്മി ത്വയി വിഭോ വാഞ്ഛിതം കുരു മേധുനാ. രംസ്യേ ത്വയാ മഹാഭാഗാ ധർമ്മത പ്രീതിപൂർവകം. ശുക്ര ഉവാച മയാ സഹ ത്വം ശുശ്രോണി ദശവർഷാണി ഭാമിനി സർവൈർഭൂതൈരദൃശ്യാ ച രമസ്വേഹ യദൃച്ഛയാ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ മഹാലക്ഷ്മ്യൈ നമഃ. ശ്രീ മഹാസരസ്വത്यै നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 12-ാമത്തെ അധ്യായത്തിൽ 32-ാമത്തെ ശ്ലോകം മുതൽ 45 കൂടിയുള്ള ശ്ലോകങ്ങളുടെ ഭാഷാഗാനം വഞ്ചിപ്പാട്ടിൻ്റെ ഇനത്തിൽ പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഉണരുമ്പോൾ ആചമിക്കാൻ ജലം നൽകി മനസ്സിനു പ്രിയമേറും കാര്യം ചെയ്തു കഴിഞ്ഞാനവൾ. കൗശലക്കാരനാമിന്ദ്രൻ ജിതാത്മാവമുനിയുടെ കാര്യമറിയാനായി സേവകരെ അയച്ചു. ജയന്തി പല വർഷം നിർവികാരയായി നിഷ്ക്രോധയായി പൂർണ്ണ ബ്രഹ്മചാരിണിയായി സേവനം ചെയ്തു. 1000 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ശുക്രൻ തൻ്റെ മുന്നിൽ അദൃശ്യനണഞ്ഞു അനുഗ്രഹങ്ങൾ നൽകി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഈശ്വരൻ പറഞ്ഞു, ലോകത്ത് എന്തെല്ലാമുണ്ടോ ആർക്കും ചൊല്ലാനായിടാത്ത എന്തെല്ലാം ഭൃഗുനന്ദന നീയും കാണുന്നു. അവയെല്ലാമേ നീയും ജയിച്ചിടും. ആർക്കും നിന്നെ വധിക്കുവാൻ കഴിയില്ല, സംശയം വേണ്ട. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, പരമേകി ശംഭൂദേവൻ അപ്രത്യക്ഷനായിയല്ലോ. കാവ്യൻ ജയന്തിയെ നോക്കി ഏവം പറഞ്ഞു, ആരു നീ ആരുടെ പുത്രി ആഗ്രഹത്തെ ചൊല്ലിടുക, പറയുക എന്തിനു നീ ഇവിടെ വന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദുഷ്കരമാണെങ്കിൽ പോലും അവയെല്ലാം സാധിപ്പിക്കാം നിന്റെ പരിചര്യയാൽ ഞാൻ സന്തുഷ്ടനായി.
പ്രസന്നമുഖയായവൾ മുനിയോടു പറഞ്ഞല്ലോ, എന്റെ മോഹം തപോനിധ അറിയുമല്ലോ. വ്യാസൻ പറഞ്ഞു, എനിക്കറിയാമെങ്കിലും ആഗ്രഹത്തെ പറയുക, ഏറെ മംഗളമാം കാര്യം ഞാനും ചെയ്തിടാം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ജയന്തി പറഞ്ഞു, ദേവേന്ദ്രന്റെ പുത്രി ഞാനും അച്ഛൻ എന്നെ അങ്ങേക്കേകി, ജയന്തന്റെ സഹോദരി ജയന്തി ഞാനും. അങ്ങയെ കാമിക്കുന്നു ഞാൻ, ആഗ്രഹം സാധിപ്പിക്കണേ, ധർമ്മം പോലെ അങ്ങയൊത്തു രമിക്കിടേണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ശുക്രൻ പറഞ്ഞു, സർവഭൂതജാലങ്ങൾക്കും അദൃശ്യയായി എന്നോടൊപ്പം 10 വർഷക്കാലം ദേവി രമിച്ചിടുക. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, അമ്മേ ശരണം, കാളി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ, വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 366 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 12-ാമത്തെ അധ്യായത്തിൽ 32-ാമത്തെ ശ്ലോകം മുതൽ 45 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രബുദ്ധേ ജലമാദായ ദധാരാചമനായ ച മനോനുകൂലം സതതം കുർവന്തി വ്യചരത്തത എന്നാണ്. ഉണരുമ്പോൾ ആ ശുക്രന് ആചമിക്കാനുള്ള വെള്ളമെടുത്തു കൊടുക്കും ദേവേന്ദ്രനാൽ അയക്കപ്പെട്ട ജയന്തി. ആ മുനിയുടെ മനസ്സിന് പ്രിയമായ പ്രവൃത്തികൾ ഓരോന്ന് ചെയ്തുകൊണ്ട് അങ്ങനെ ആ പെൺകുട്ടി അവിടെ ശുക്രാചാര്യരുടെ ആശ്രമത്തിൽ കഴിയണു. മനോനുകൂലം സതതം കുർവന്തി വ്യചരത്തത. ഇന്ദ്രോപി സേവകാംസ്തത്ര പ്രേഷയാമാസ ചാതുര. കൗശലക്കാരനായ ചതുരനായ ദേവേന്ദ്രൻ ജിതാത്മാവായ ആ മുനിയുടെ പ്രവൃത്തികളെ അറിയാൻ വേണ്ടി, പ്രവൃത്തിം ജ്ഞാതുകാമോ വൈ മുനേസ്തസ്യ ജിതാത്മന, ചില സേവകന്മാരെ
ഈ ജയന്തിയെ പറഞ്ഞയക്കുക മാത്രമല്ല ചെയ്തത്, കുറെ സേവകന്മാരെ പറഞ്ഞയച്ചു. ഏവം ബഹൂനി വർഷാണി പരിചര്യാപരാഭവൽ നിർവികാരാ ജിതക്രോധ ബ്രഹ്മചര്യപരാ സതി. ജയന്തി അനേക വർഷം വികാരരഹിതയായി നിർവികാരയായി ക്രോധമടക്കി ജിതക്രോധ, അതേപോലെ തന്നെ പൂർണ്ണ ബ്രഹ്മചാരിണിയായി മുനിയെ പരിചരിക്കുന്നതിൽ മാത്രം ഒതുങ്ങി മുഴുകി കഴിഞ്ഞു. ഒരിക്കലും ആ പെൺകുട്ടിയിൽ തെറ്റായ ചിന്തകൾ ഉണ്ടായില്ല. കാമം, ക്രോധം, ലോഭം, മോഹം, മതം, മാത്സര്യം ഇതൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നു. പൂർണ്ണേ വർഷസഹസ്രേ തു പരിതുഷ്ട മഹേശ്വര വരേണ ഛന്ദയാമാസ കാവ്യം പ്രീതമന ഹരേ. 1000 വർഷം പൂർത്തിയായപ്പോൾ, ശുക്രാചാര്യരുടെ തപസ് 1000 വർഷം പൂർത്തിയായപ്പോൾ സാക്ഷാൽ മഹാദേവൻ സന്തോഷിച്ച് അദ്ദേഹത്തിന് വരങ്ങളെ നൽകി എന്ന് പറയുന്നു. ഈശ്വര ഉവാച യച്ച കിഞ്ചിദപി ബ്രഹ്മൻ വിദ്യതേ ഭൃഗുനന്ദന പ്രതിപശ്യസി യൽ സർവം യച്ച വാച്യം ന കസ്യചിൽ. ഹേ ഭൃഗുനന്ദന, എന്തെല്ലാം ഈ ലോകത്തുണ്ടോ, യച്ച കിഞ്ചിദപി ബ്രഹ്മൻ വിദ്യതേ ഭൃഗുനന്ദന, ഹേ ഭൃഗുനന്ദന, ഈ ലോകത്ത് എന്താണോ ഉള്ളത്, ആർക്കും പറയാൻ പാടില്ലാത്തതായി നീ എന്തെല്ലാം കാണുന്നുണ്ടോ, സർവാഭിഭാവകത്വേന ഭവിഷ്യസി ന സംശയ അവധ്യ സർവഭൂതാനാം പ്രജേശ്ച ദ്വിജോത്തമ. അതിനെല്ലാം ജയിച്ചവനായി മാറും, യാതൊരു സംശയവുമില്ല. ന സംശയ, സർവഭൂതങ്ങൾക്കും അവധ്യനായി, പ്രജേശനായി, ബ്രാഹ്മണനായി മാറും. മഹാദേവന്റെ അനുഗ്രഹം. വ്യാസം പറയുന്നു, ഏവം ദത്വാ വരാം ശംഭു തത്രൈവാന്തരധീയത. ഇങ്ങനെ വരം കൊടുത്തിട്ട് ആ ശംഭു അവിടെ അന്തർധാനം ചെയ്തു. കാവ്യസ്ഥാമഥ സംവീക്ഷ്യ ജയന്തിം വാക്യമബ്രവി. ഇങ്ങനെ വരം നൽകിയിട്ട് ശംഭു അവിടുന്ന് പോയപ്പോൾ കാവ്യൻ ജയന്തിയെ നോക്കി ആ ജയന്തിയോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? കാസി കസ്യാസി ശുശ്രോണി ബ്രൂഹി കിം തേ ചികീർഷിതം കിമർത്ഥമിഹ സംപ്രാപ്ത കാര്യം വദ വരോരുമേ. നീ ആരാണ്? കാസി കസ്യാസി, ആരുടെ മകളാണ്? ഹേ ശുശ്രോണി, സുന്ദരി. ബ്രൂഹി കിം തേ ചികീർഷിതം, നിനക്ക് എന്താണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ പറയൂ. കിമർത്ഥമിഹ സംപ്രാപ്ത കാര്യം വദ വരോരുമേ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ആ കാര്യം എന്നോട് പറയൂ. കിം വാജ്ജസി കരോമ്യദ്യ ദുഷ്കരം ചേത് സുലോചനെ. ഹേ സുലോചനെ, സുന്ദരി, ആ സുന്ദരമായ കണ്ണുകളുള്ളവളെ, നീ ആഗ്രഹിക്കുന്നത് വളരെ ദുഷ്കരമായാൽ പോലും ഞാൻ സാധിപ്പിച്ചു തരാം. പ്രീതോസ്മി ത്വൽകൃതേനാദ്യ വരം വരയ സുവ്രതേ. അപ്പൊ മഹാദേവനിൽ നിന്ന് ശുക്രാചാര്യ വരം വാങ്ങി. ഇപ്പൊ ശുക്രാചാര്യ പറയാണ്, നിനക്ക് എന്താ വേണ്ടത് എന്ന് പറഞ്ഞോളൂ, നിനക്ക് വേണ്ട ആ വരം ഞാൻ സാധിപ്പിച്ചു തരാം, വരം സ്വീകരിച്ചോളൂ. തതസ്സാതു മുനിം പ്രാഹ ജയന്തി മുദിതാനന ചികീർഷിതം മേ ഭഗവൻ തപസാ ജ്ഞാതുമർഹസി. ഇപ്പൊ ജയന്തി പ്രസന്നവദനയായി മുനിയോട്, ശുക്രാചാര്യോട് പറഞ്ഞു, എൻ്റെ ആഗ്രഹം എന്താണ് എന്ന് ഞാൻ പറയണ്ടല്ലോ, അങ്ങക്ക് അങ്ങയുടെ തപോബലം കൊണ്ട് അറിയാൻ കഴിയില്ലേ? വ്യാസം പറഞ്ഞു, ജ്ഞാതം മയാ തഥാപിത്വം ബ്രൂഹ്യൻ മനസേപ്സിതം കരോമി സർവഥാ ഭദ്രം പ്രീതോസ്മി പരിചര്യയ. എനിക്കറിയാം, എന്നാലും പറയൂ. ജ്ഞാതം മയാ തഥാപി ത്വം ബ്രൂഹി, എൻ മനസേപ്സിതം, നിന്റെ മനസ്സ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് പറയൂ. സർവഥാ മംഗളകരമായിരിക്കുന്നത് എന്താണോ അത് എന്നോട് പറയൂ. നിന്റെ പരിചരണം കണ്ട് പ്രീതോസ്മി പരിചര്യ, നിന്റെ പരിചര്യ കൊണ്ട് ഞാൻ വളരെ സന്തോഷിച്ചിരിക്കുന്നു, പ്രീതിയുള്ളവനാണ്. ജയന്തി അത് കേട്ടപ്പോൾ മറുപടി പറഞ്ഞു, ശക്രസ്യാഹം സുതാ ബ്രഹ്മൻ, അഹം ശക്രസ്യ സുത, ഞാൻ ദേവേന്ദ്രന്റെ മകളാണ്. ബ്രഹ്മൻ പിത്രാതുഭ്യം സമർപ്പിത, അച്ഛൻ എന്നെ അങ്ങക്ക് സമർപ്പിച്ചിരിക്കുന്നു.
ജയന്തി നാമതശ്ചാഹം ജയന്താവരജ മുനേ. ഞാൻ ജയന്തി എന്ന് പേരുള്ള ഞാൻ ജയന്തൻ്റെ അവരജയാണ് എന്ന് വെച്ചാൽ ആ ജയന്തൻ്റെ അനുജത്തിയാണ്. സകാമാസ്മി ത്വയി വിഭോ വാഞ്ചിതം കുരുമേധുന രംസ്യേ ത്വയാ മഹാഭാഗ ധർമ്മത പ്രീതി പൂർവകം. ഹേ വിഭോ, ഞാൻ അങ്ങയെ കാമിക്കുന്നവളാണ്. എൻ്റെ ആഗ്രഹം അങ്ങ് സാധിപ്പിച്ചു തരണം. അങ്ങയോടൊത്ത് ധർമാനുസരിയായി സന്തോഷപൂർവം എനിക്ക് രമിക്കണം എന്നാണ് പറയുന്നത്. രംസ്യേ ത്വയാ മഹാഭാഗ ധർമ്മത പ്രീതിപൂർവകം. സന്തോഷത്തോടുകൂടി ധർമാനുസാരിയായി എനിക്ക് അങ്ങയുടെ കൂടെ രമിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് അങ്ങയാണ് ആഗ്രഹം. ആ ഒരു അനുഗ്രഹം എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് മറുപടിയായി അസുരഗുരുവായിരിക്കുന്ന ശുക്രാചാര്യര് സാക്ഷാൽ മഹാദേവനെ തപസ് ചെയ്ത് സന്തോഷിപ്പിച്ച ആ മുനി ശുക്രാചാര്യര് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ശുക്ര ഉവാച. ശുക്രൻ പറഞ്ഞു, മയാ സഹ ത്വം ശുശ്രോണി ദശവർഷാണി ഭാമിനി. ഹേ ഭാമിനി, എന്നോടൊത്ത് നീയ് 10 വർഷം സർവൈർ അദൃശ്യാചാരമസ്വേഹ യദൃക്ഷയാ. 10 വർഷം മറ്റ് ഒരു ജീവിക്കും സർവഭൂതങ്ങൾക്കും അദൃശ്യയായി സ്വൈരമായി രമസ്വേഹ, എന്നോടുകൂടി രമിച്ചോളൂ. ആരും അറിയാതെ, നിന്നെ ആരും കാണില്ല. ഈ ലോകത്ത് ഒരു വസ്തുവിനും നിന്നെ കാണാനായിട്ട് സാധിക്കില്ല. നീയ എന്നോടുകൂടി 10 വർഷം സുഖമായിട്ട് കഴിയൂ എന്ന് പറയുന്നിടത്താണ് ആ 45-ാമത്തെ ശ്ലോകത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഈ ഭക്തി പൂജ, ഈ അക്ഷരപൂജ സമർപ്പിക്കുന്നത്. അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ
അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.